കരമതിൽകപാലശൂലം കടുത്തില നാദകത്താ ഇണങ്ങീന നല്ല രവം കൊണ്ട് അണികോലം പുറപ്പെടുമ്പോൾ സഹാസം തിരിതിരേയിട്ട് കുടികൊള്ളുകരക്കേ ശരിയമ്മേ സദാ പാഹിമാ അവിടെ ഒരു വെങ്കടേശ്വരൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു പണ്ട്. അത് നശിച്ചിട്ട് പോയിട്ടുണ്ടായി. അതിനെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വെളിയിടാൻ പരപ്പരൻ്റെ അതൊക്കെ കാണുന്ന ഒരു ആട്ടം. അങ്ങനെ ഇന്ന് അയാളെ നാളെ ഒന്ന് കഴിഞ്ഞു. അങ്ങനെ മക്കൾ അതിനെ അയാൾ നിൽക്കെ കാര്യത്തിൽ നിറവേറ്റി എത്ര ഏറെ വർഷമുണ്ടെങ്കിലും അതിനെ തിരുളത്തിളക്കിയിട്ട് ഈ കുഞ്ഞുകുട്ടി സംസാരിച്ചാണ് കുടുകുടുംബത്തിലാണ് ഏതൊരു ഏറെ വളർന്നത് നർജി എന്നെ പുണ്യകീർത്തി ഐത്തീശ്വരിക്ക്
അമ്മൂമ്മന്മാരെ പതിപ്പാറായിക്കൊണ്ട് ചണ്ഡികയായിട്ട് അവതരിച്ചു. വീരന്മാരെ പതിപ്പാറായിക്കൊണ്ട് പഞ്ചവീരന്മാരെ പതിപ്പാറായിക്കൊണ്ട് കാട്ടിക്കൊടുക്കുമല്ലോ. അതിനുശേഷിച്ച് എട്ടാപുരം കൊല്ലാപുരം ഭദ്രാപുരം പ്രിയാപുരം അങ്ങനെയുള്ളതായിരിക്കും നാട്ടിൻ്റെ അകത്തും അരിയിട്ട് പാടും രാജരാജസ്യായിട്ട് നിന്നു എന്നതിൻ്റെ ശേഷം അന്ന് സിംഹഭാഗി മനുഷ്യൻ ഏമാവത്തിയും കൊണ്ടൊരു കാലത്തുമായ അതിനെ വിചാരിച്ച് നാഗൻ തന്ന മണിയൻ ചൂടി അന്ന് നാഗബ്രഹ്മ രക്തയാമണി നിൽക്കുന്ന വേർനാമത്തെയും കൊണ്ടു അതിനെ വിചാരിച്ച് മനസ്സ് ഒന്നാകിരുന്നു. അന്ന് പരന്തവെള്ളം പോലെയും പറന്നവള്ളി പോലെയും ഭൂമി കുടുങ്ങിയിടം സമുദ്രം വെന്ന് പോകുന്ന പോലെ അവിടെ നിലനിന്നു. അതുകൊണ്ട് മതിപോരായ അവസ്ഥ കരുതി കുമാരമംഗല ശാസ്താവും പിന്നിമാരി പൂമാരിയും ഇരുപത് ഭൂതങ്ങളിൽ കണ്ടുവന്നിച്ചു. നേരെ തിരിഞ്ഞു നോക്കിപ്പോയിരുന്ന കാലത്ത് എന്റെ ദേവന്മാരും കണ്ടുവന്നിച്ചു. നേരെ തിരിഞ്ഞു നോക്കിപ്പോയിരുന്ന കാലത്ത് എന്റെ ഈശ്വരമംഗല ദേവനം ധരിക്കുന്നതായ അങ്ങനെയുള്ളതായിരിക്കുന്ന അഭിഷേകം മുഴുവൻ സ്ഥലത്തിനകത്തും സന്നിധാനത്തിനകത്തും അങ്ങനെയുള്ളതായിരിക്കും ദേവന്മാരും കണ്ടുവന്നിച്ചു. നേരെ തിരിഞ്ഞു നോക്കിപ്പോയിരുന്ന കാലത്ത് അങ്ങനെയുള്ളതായിരിക്കുന്നതായ സന്നിധാനത്തിനകത്തും പ്രവാടകത്തും നമ്മൾ അച്ഛഗ്രന്ഥം തൊഴിലിക്കാതൊന്നും ഒത്തും ചേർന്ന് മൊത്തം വിശ്വാസത്തിൽ അത്ര മുടികളെ ചിന്തിക്കുന്നുണ്ട്. പറമ്പൂട്ട് കാര്യങ്ങൾ ബന്ധപ്പെടുത്താറും പ്രഭാഷണത്തും ഇന്നത്തെ ദിവസം ഉന്മേതമായിട്ട് എന്റെ കുംഭമാസം എന്തിരിക്കുന്നതായ 40 വണ്ണം എന്റെ 9 കുടുംബാലയന്മാര് ഇതിനകത്ത് കൊണ്ടുപിടിച്ചുവല്ലോ. ഇന്ന് സാധിച്ചതോ വാദിച്ചതോ തോറ്റ കയ്യോ ജയിച്ചതോരോ മക്കളി മുഖേനയോ ഏത് പ്രകാരത്തിലാണ് ഇന്ന് അമ്മേനെ കൂടി കണ്ടത്? ഇതിനകത്ത് ഏത് പ്രകാരത്തിലാണ് കേൾക്കാവോ? ഇന്ന് നിങ്ങളുടേതായിരിക്കുന്ന മാതാവ് തന്നെയല്ലേ അല്ലേ? എങ്കിലും എന്റെ സന്നിധാനങ്ങളും സാന്നിധ്യങ്ങളും ഒക്കെ കെട്ടിപ്പടുത്തുന്ന നിക്കിനകത്ത് നിങ്ങളുടേതായിരിക്കുന്നതായ പിതാവ് വിളിച്ചിരിക്കുന്നതായ വീരങ്ങേതം അനേക കാലങ്ങൾ ആയില്ലേ? 9 അമ്മേനെ വിളിച്ചിട്ട് അനേക കാലങ്ങൾ തന്നെ ആയില്ലേ ഇതിനകത്ത് വിളിച്ചിട്ട്? ഇന്നല്ലേ നിങ്ങൾക്കത് കയ്യൊരുക്കം തീർക്കുവാൻ സാധ്യമായത് അല്ലേ? അന്ന് എന്റെ സന്നിധാനങ്ങളും സാന്നിധ്യങ്ങളും ഒക്കെയും കെട്ടിപ്പണിതെത്തുന്ന ഇതിനകത്ത് അന്ന് സങ്കടത്തോടെ വിളിച്ചതാത് എന്റെ അമ്മേനാ. ഇന്ന് നിങ്ങൾക്കത് സാധ്യം വന്നില്ലേ? നിങ്ങളുടേതായിരിക്കുന്നതായ പിതാവല്ല വിളിച്ചത് ഇല്ലേ? 9 അല്ലേ? പിതാവ് മൺമറഞ്ഞു പോയില്ലേ? പിതാവ് മൺമറഞ്ഞു പോയി. അതിനകത്ത് തരമുരട്ട് പൊടിച്ചിരിക്കുന്ന സന്താനങ്ങൾക്കല്ലേ ഇന്ന് അമ്മേനെ ഒന്ന് കൂടി കാണുവാൻ സാധ്യമായത് അല്ലേ? ഇരിക്കട്ടെ. എങ്കിലും പിതാവിൻ്റെതായിരിക്കുന്ന അഭിമാനങ്ങളും ഐശ്വര്യങ്ങളും ഇന്നേ വരക്കും അമ്മ പോലീസിൽ അതുകൊണ്ടല്ലോ നിങ്ങൾക്ക് പിതാവിന്റെ ദേഹമേ അതിനകത്ത് നശിച്ചിട്ടുള്ളൂ. ദേഹിയുണ്ട്, അത് മറക്കണ്ടോ നിങ്ങള്? ചെല്ലുന്ന ദിക്കരകത്തൊക്കെയും ഇന്നേ വരക്കും തളർച്ച വരുത്തി കളഞ്ഞോ അമ്മ? ഇന്നൊരു പൂർവികമായുള്ള ബന്ധം തന്നെയല്ലേ അമ്മയോട് അല്ലേ? പൂർവ്വജന്മ സുഹൃത ഫലം ഉണ്ടെങ്കിൽ മാത്രമേ
പൂർവികമായുള്ളൊരു ബന്ധം ഉണ്ടാവൂല. ഇന്ന് ആ ബന്ധം അമ്മ കുറച്ച് കളഞ്ഞോ? അമ്പതല്ലേ കുർമാതികന്മാരെ കളഞ്ഞോ? ഇല്ല. ആ ബന്ധത്വം കുറച്ച് കളയാനുള്ളത് എത്തിയില്ല. അമ്മ കുറച്ച് കളഞ്ഞില്ലേ, നിങ്ങൾ കുറച്ച് കളയണ്ട. എങ്കിലും അന്നപൂർണേശ്വരിയായിട്ട് ഉച്ചരോച്ച് ഭുവനമാതാവ് എന്നിരിക്കുന്നതായ ഒരു പരാശക്തി ചൈതന്യമില്ലേ നിങ്ങൾക്ക് പ്രമാണ കത്ത്? ഇല്ല, ഉണ്ട്. അത് മറക്കണ്ട നിങ്ങളെ. ഇന്ന് അവധിപ്പെരുതേവ രക്തമൂർത്തിയെ കാണുന്ന ദിക്കിനകത്തും വേറൊരു ധനമൊന്നുമില്ല വാരി തരുവാൻ തക്കവണ്ണം ഒന്നുമില്ലേ. എങ്കിലും ചെല്ലുന്ന ദിക്കിനകത്ത് വസ്ത്രം എടുത്തു പോകുന്ന പ്രകാരത്തിലും ആദരത്തിലും ഭോജനത്തിലും അമ്മ കുറവുകൂടി വരുത്തിയോ? നിങ്ങളുടേതായിരിക്കുന്ന മനസ്സിനകത്ത് നനച്ചിരിക്കുന്ന കാര്യം ഇന്ന് കാലിലാത്തി വരുത്തി തന്നില്ലേ? അത് വായിലും കയ്യിലും ഉണ്ടാഞ്ഞിട്ടല്ല. എന്റെ അമ്മ കുടിക്കുന്ന ഓഹരിയെങ്കിൽ ഒന്ന് കുറച്ചെങ്കിലും എന്റെ അമ്മക്ക് ഒരു നേരത്തെ ഭോജനെങ്കിലും ഞങ്ങളുടേതായിരിക്കുന്ന ഭവനത്തിനകത്ത് കൊടുക്കണമെന്ന് തന്നെയല്ലേ കരുതിയത്. അതിന് സാധ്യത വന്നില്ല. അത് വായിലും കയ്യിലും ഉണ്ടാഞ്ഞിട്ടാണോ ഇന്ന് വിളിച്ചിനി അമ്മേണ? അല്ല, അന്ന് സങ്കടത്തോടെ വിളിച്ചതാണ്. മേൽപോട്ട് നോക്കിയാൽ ആകാശം, കീഴ്പോട്ട് നോക്കിയാൽ ഭൂമിയും ഇടം വലം തിരിഞ്ഞു നോക്കുന്ന കാലത്തും എനിക്കൊരു കൈസഹായമില്ല. ആ കൈസഹായമൊക്കെയും എന്റെ അമ്മ കയ്യൊരുക്കം തീർത്തു തരണം. നിങ്ങളെന്നിരിക്കുന്നതായ വട്ടവും കൂട്ടവും നികലും സഭയും ഒക്കെയും ഉണ്ടെന്ന് അല്ലേ? അതിനകത്ത് നിന്നുകൊണ്ട് മാതാവ് നിങ്ങൾക്കൊക്കെയും കാര്യലാഭം വരുത്തി തന്നില്ലേ? ഇനി ഈ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എന്റെ അമ്മ കുറച്ച് കളയാൻ ഇടവരുത്താതെ കണ്ട് നാളേക്കും നിങ്ങളേക്കും എന്റെ അമ്മ കൂടെ ഉണ്ടാവണം. അത് തന്നെയല്ലേ പോലെ അല്ലേ? കുഞ്ഞു കുട്ടി കുടുംബാധികന്മാർക്കൊക്കെയും വീടുന്നിരിക്കുന്നതായ ദേഹസ്വത്തെയൊക്കെയും കൊടുത്ത് രക്ഷിക്കണം എൻ്റെ അമ്മ. ആരോഗ്യം ഐശ്വര്യങ്ങളൊക്കെയും തന്നില്ലേ അമ്മ? ദീനവും സങ്കടവും മഹാവ്യാധിയിലും ചാടിക്കളയാൻ ഇന്നേ വരക്കും സംഗതി ചർച്ചയും വരുത്തിയോ? 9 വരുത്തിയോ? ഇല്ല. ക്ഷേമങ്ങളും കൂടാതെ തക്കവണ്ണം ഇന്നേ വരക്കും നടത്തി തന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് അമ്മ. ഇനിയും നടത്തി തരാനുള്ളതായിരിക്കുന്ന ഭാഗ്യത്തെ അമ്മ കാണിച്ചു തന്നാൽ പോലെ നിങ്ങൾക്ക് പോരെ രക്ഷിക്കാം. എങ്കിലും ഞാൻ മുഖം തന്നെ ഉളിയൊക്കെയും കണ്ടു വെക്കാം അമ്മ. ഉളികളൊക്കെയുണ്ട് കണ്ടു വെക്കുവാൻ തക്കവണ്ണം. എങ്കിലും സ്ഥാനാതെ പൂജിതേ സ്ഥാനത്തിന് മഹിമിശക്കളെ അങ്ങനെ എടുക്കുന്നതായ പ്രധാനമന്ത്രിയാണല്ലോ അല്ലേ? സ്ഥാനമഹിമകളുണ്ടോ? ഇല്ലേ? മനുഷ്യങ്ങളെ ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് അമ്മേനെ കൂടിക്കാണാൻ തക്കവണ്ണം കൈയെടുത്തില്ലേ? ഇരിക്കട്ടെ. ഇന്ന് ഭക്തി തന്നെയല്ലേ? ഏതാണ് യുഗം? ഇത് കലിയുഗമാണ് അല്ലേ? കലിയുഗത്തിനകത്ത് കാക്കക്കും കഴുതനും പിച്ചിച്ചിരുന്ന കാലമല്ലേ ഇത് അല്ലേ? ആ കലിയുഗത്തിനകത്ത് ഞങ്ങളെന്നിരിക്കുന്ന ഭക്തി മാത്രം പോരെ തെറ്റിയാൻ പോരെ. എങ്കിലും ഇരിക്കട്ടെ. കൃതായുഗത്തെങ്കിൽ ധ്യാനം കൊണ്ടും ക്ഷേത്രായുഗത്തെങ്കിൽ യാഗം കൊണ്ടും ദ്വാപരയുഗത്തെങ്കിൽ പൂജ കൊണ്ട് കലിയുഗം നാമസങ്കീർത്തനങ്ങളെ കൊണ്ടും എന്റെ ശോഭിമാനത്തിലെ പൊന്നും പുഷ്പം കാത്തു സൂക്ഷിച്ചതുപോലെ എന്റെ അമ്മ ഞങ്ങളെ കാത്ത് രക്ഷിക്കണമെന്നിരിക്കുന്നതായ ഒരു ഭക്തി എപ്പോഴും ഉണ്ടാവട്ടെ. എങ്കിലും എന്താണ് പ്രപഞ്ച സത്യമാകുന്ന പരമാത്മാവിൽ അതിനകത്ത് ഒരു പരാശക്തി ചൈതന്യത്തെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നോ അല്ലെ? അത് ദിനം പ്രതി എന്ന പ്രകാരത്തിൽ കർമ്മങ്ങളായിട്ടും എടുത്തത് പുഷ്പമായിട്ടും അറ്റകുറ്റങ്ങൾ മഞ്ഞാത്ത പിഴയിൽ വരുന്ന ദിക്കിനകത്തും എന്റെ അമ്മയൊന്ന് പൊറുക്കണമെന്നിരിക്കുന്നതായ ഒരു ഭക്തി എപ്പോഴും ഉണ്ടാവട്ടെ. രാജമുഖത്തും ജാതിമുഖത്തും പന്തിയിലും പ്രഭുസ്ഥാനങ്ങളിലും ചെല്ലുന്ന ദിക്കിനകത്ത് ഇന്നേ വരക്കും കൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമൊക്കെയും ഇന്ന് കാര്യലാഭം വരുത്തുന്നില്ലേ അമ്മ? കുടിക്കുന്ന കഞ്ഞിക്കും വിഷമായത് വരുത്തല്ലേ എൻ്റെ അമ്മ? അങ്ങനെ ഇരിക്കുന്നതായ ഒരു ഭക്തി എപ്പോഴും ഉണ്ടാവട്ടെ. 4-3 കൊമ്പുള്ള വസ്തുവിനും കുഞ്ഞുകുട്ടി കുടുംബാധികന്മാർക്കും അഭിമാനമല്ലേ? പാടത്തൊക്കെ കോട്ടയം അതെങ്ങനെയുണ്ട്? അവിടെ
എൻ്റെ 9 കുടുംബാധികന്മാര് ഇന്ന് അമ്മക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഭോജനെങ്കിലും നമ്മുടേതായിട്ടുള്ള കരം കൊണ്ട് കൊടുത്തു പോകണം. മുന്നിൽ തന്നെ നമ്മുടേതായിട്ടുള്ള കുച്ചി മാത്രം പൂജിച്ചാൽ മതി, പോരാ എന്ന് വേണം. നിങ്ങളുടെ കുച്ചി വിഗ്രഹത്തെ പൂജിക്കട്ടെ, എന്നാൽ നമുക്ക് സന്തോഷമല്ലേ. എങ്കിലും നമ്മുടേതായിട്ടുള്ള കുച്ചി പൂരിച്ചതുപോലെ എന്തായാലും 9 കുടുംബാധികന്മാരെ കുച്ചി കഴിച്ച് വാങ്ങുന്ന ദിക്കിനകത്തും 100 കൂട്ടി മുഴുകേറിയെത്തുന്ന വരികിലും പോത്തെ കൂട്ടി ഭാഗ്യം കടത്തിന്റെ വാതിലടച്ചിട്ട് കനത്തിന്റെ വാതിലമ്മ തുറന്നു തന്നാ പോലെ കണ്ടത്തും പത്തായം പറമ്പ് പൊരിച്ചാൽ തീരാതെ കായ് ഫലങ്ങളൊക്കെയും അമ്മ തന്നാ പോലെ ഞാൻ തന്നിരിക്കുന്നതായ കഞ്ഞി രസമറിഞ്ഞ് അനുഭവിക്കട്ടോ. പഞ്ചസാരയും ചേർത്ത് സന്തോഷമല്ലേ പക്ഷികളെ? സന്തോഷമല്ലേ?
ഭേദമായിട്ട് അമ്മ കൈകളെ വാരി തന്നിരിക്കുന്ന സിദ്ധമായിരിക്കുന്ന ഔഷധമാണിത്. വാക്കോട് വസൂരിയോട് നട്ടകുട്ടത്തോട് നട്ടഭ്രാന്തോട് തൊട്ടിത്തീണ്ടി വട്ടം വരുന്ന വിഗ്രഹത്തും കഴുകി അടിച്ച് ഗുണപ്പാട് വരുത്തി തരേണ്ടതായിരിക്കുന്ന അതിന് ബ്രഹ്മഹത്യ ഗോഹത്യം അങ്ങനെ മുതലായിരിക്കുന്ന അനീതികളെയും അധർമ്മങ്ങളെയും വളർത്തുന്ന കലിയുഗമാണിത്. ആ കലിയുഗത്തിനകത്തും അകപ്പെട്ട് പോകുവാനുള്ള വിരുത്താതെകൾ അമ്മ രക്ഷിക്കണം. എന്നെ കൊണ്ടത് കൊടുക്കുന്ന തൂലിനും കുടിക്കുന്ന കഞ്ഞിക്കും അമ്മ അങ്ങനെ ഇരിക്കുന്ന പ്രധാനതയാണ്. ഇന്ന് അമ്മേന്റെ കരം കുടിക്കേണ്ടതായുള്ള ഭാഗ്യം ഉണ്ടാക്കി തന്നിട്ടല്ലോ അമ്മ. ഇന്ന് വാർദ്ധക്യമായില്ലേ? ബാലകാലം യൗവന കാലം വൃദ്ധിയെങ്കിലാവുന്ന കാലത്ത് എന്റെ അമ്മ എനക്ക് ഒരു കൈസഹായം ചെയ്തു. മന്ത്രവാദി അങ്ങനെ ഇരിക്കുന്ന പ്രധാനതയാണല്ലേ. എങ്കിലും എന്റെ ചങ്ങാതി 9 ശരീരത്തിനകത്ത് ദേഹസുഖം കുറയുന്ന വിഗ്രഹത്തും എന്റെ അമ്മ ദേഹസുഖത്തെ തന്നിരിക്കണം. കരം മുതൽ കളയാനും സംഗതി ശേഷം വിധത്തിലേ ഉണ്ട് അമ്മ. അങ്ങനെയുള്ളതായിരിക്കുന്നൊരു ഭക്തി എപ്പോഴും ഉണ്ടാവട്ടെ. എന്നാൽ പച്ചപ്പൈകിളി വർണ്ണമായിരിക്കുന്ന പ്രതിഷ്ഠാ പ്രതിബിംബത്തെ എപ്പോഴും ധ്യാനിച്ചാൽ നിങ്ങൾക്ക് വേണ്ടുന്നിരിക്കുന്നതായ ഭാഗ്യം. ഒരു പരാശക്തി ചൈതന്യമുണ്ട് നിങ്ങൾ പ്രമാണകത്ത്, അത് മറക്കണ്ട. നിങ്ങളെ രക്ഷിക്കാം. പന്തിയിൽ വെച്ചിരിക്കുന്ന ദീപം ഏത് പ്രകാരത്തിലാണുവോ അതേ പ്രകാരത്തിങ്കിൽ സാക്ഷിയായും തണലായിട്ടും ആകാശംബലം മത്സ്യാനാം മൂതകമ്പലം ദുർബലസ്യ ബലരാജ മലനാം രോദനമ്പലം. പക്ഷികൾക്ക് ആകാശമാണല്ലോ. നിങ്ങൾക്കോ ഞങ്ങൾ ദീർഘാതിരകമുണ്ട്. ലോകത്ത് കൽറോ വിളിച്ചു പോകുന്ന പോലെ അമ്മ രക്ഷിച്ചെടുക്കാം. രാമസായകത്തിന് പോലെ തുടക്കുമ്പോഴൊന്നും മയക്കുമ്പോൾ 10 ചെന്ന് പതിക്കുന്നതിനകത്തും ലക്ഷവും ലക്ഷങ്ങളായിരിക്കുന്ന അനുഭവങ്ങളും ഐശ്വര്യങ്ങളും അമ്മ തന്നാൽ പോലെ തന്ന് രക്ഷിക്കേ. വാ, തലമാനാണല്ലോ. തൻ്റെ മാതാവും പിതാവും ചൊല്ലിത്തിരുന്നിരിക്കുന്ന വഴികൾക്കും മൊഴികൾക്കും നടന്നാൽ അമ്മ എന്നിരിക്കുന്ന രക്ഷണമെന്ന് കളയാൻ ഇടപെടുത്തൂല. തീരൊക്കെ തിരുന്നിരിക്കുന്നതിനകത്ത് സരസ്വതിയായിട്ടും ആലസ്യം വന്ന മാറുന്ന കാലത്ത് മഹാലക്ഷ്മി ആയിട്ടും ദീർഘ ആയുസ് തന്നിട്ട് ദീർഘ സുമംഗലിയായിട്ട് വാഴുന്നതായിരുന്നു ഭാഗ്യം അമ്മ തന്നാൽ പോലെ ഒന്ന് രക്ഷിക്കാം. നന്നായി വരും കേട്ടോ. കാലം കുമാരകാലം യൗവനകാലം വൃദ്ധിയെങ്കിലാവുന്ന കാലത്തും എൻ്റെ മാതാവ് ഒരു കൈ സഹായം ചെയ്തു തരണമെന്നിരിക്കുന്ന ആ ഭക്തി ഉണ്ടാവട്ടെ. രക്ഷിക്കാം. സമുദായങ്ങളും പോലും ഗുരുസ്ഥാനങ്ങളും മത എണ്ണാളികളൊക്കെ വണ്ണം അമ്മേനെ കൊണ്ട് പിടിച്ചത് നിങ്ങളെ രക്ഷിക്കാം. നദിക്ക് തോന്നാതെ ബുദ്ധിയും മനസ്സും ബോധിച്ചിട്ട് നേർ വഴിക്ക് നടത്തിക്കേണ്ടതായിരുന്ന അനുഭവം അമ്മ ഉണ്ടാക്കി തരുന്നുണ്ട്. കാളിദാസന് സരസ്വതി ഒഴിച്ചതുപോലെ അമ്മ ഒഴിപ്പിക്കാം. രക്ഷിക്കാം. നന്നായി വരും കേട്ടോ. കർപ്പൂരം കെട്ടിയിരിക്കുന്ന കോൺട്രീതായിരിക്കും സൂതും പ്രതിയും കുറച്ച് കളയാൻ ഇടവരുത്തല്ലേ എൻ്റെ അമ്മ. അങ്ങനെ ഇരിക്കുന്ന ഭക്തി വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവട്ടെ. രക്ഷിക്കാം. ശോഭിച്ചത് അതുപോലെ ശോഭിച്ച് പൂരുവാന്തക്ക വണ്ണം തറവാടിനകത്ത് അമ്മ ഉണ്ടായാൽ പോലെ നോവും നൊമ്പരങ്ങളൊക്കെയും വരുന്ന ദിക്കിനകത്ത് അമ്മേനെ വിളിച്ചോ നിങ്ങള്. രക്ഷിക്കാം അമ്മ. നന്നായി വരും അല്ലേ. ഇന്ന് അമ്മേൻ്റെ കരം പിടിച്ചിട്ടുണ്ടല്ലോ. ദർശനം പുണ്യമല്ലേ. സ്പർശനങ്ങളോ പാപനാശനങ്ങളോ സർവ്വപാപങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളിൽ നിന്നൊക്കെയും മോക്ഷപ്രാപ്തി തന്ന് രക്ഷിക്കണമെൻ്റെ അമ്മ. എൻ്റെ പത്തുടിക്കറ അങ്ങനെ ഇരിക്കുന്നതായ പ്രധാനതയാണല്ലോ ഇത് അല്ലേ. എൻ്റെ അടൂർ ദേവൻ എന്നിരിക്കുന്നതായ വടക്കിനി ആധാരമായിട്ട് അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു അഭിമാനങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ. ഇന്ന് അമ്മേനെ കരം പിടിച്ചില്ലേ നിങ്ങൾ. പിടിച്ച കരം മുതൽ കളയാനുള്ള ഒരു താഴെ കണ്ട് അമ്മ നാളേക്ക് മുന്നിലേക്ക് രക്ഷിച്ചിട്ട് തിരിഞ്ഞിരിക്കുന്ന ക്ഷീരം തന്നിട്ട് അമ്മയുടേതായ മാറത്തും മടിയിലും വെച്ചിട്ട് അമ്മ രക്ഷിച്ചെടുക്കുന്നുണ്ട് അമ്മ. ഇനിയും വരുത്തല്ലേ എൻ്റെ അമ്മ. അങ്ങനെ ഭക്തരി എപ്പോഴും ഉണ്ടാവട്ടെ. എന്നാൽ അഭിമന്യുവിൻ്റെ അഭിമാനം പോലെ സരസ്വതി പൊഴിയിക്കുന്ന ദിക്കിനകത്തും ഇന്നേ വരക്കും വിഘ്നം വരുത്തിയില്ലല്ലോ അമ്മ. രാമസായകത്തിന് അനുഭവം പോലെ തൊടുക്കുമ്പോൾ ഒന്നും മയക്കുമ്പോൾ 10 അങ്ങനെ പ്രധാനതയാണല്ലോ.
അമ്മ തന്നെ പരിധേവരത്തെ മുട്ടിയൊന്നും കണ്ടിട്ടുണ്ടോ? ഇരിക്കട്ടെ ചെല്ലുന്ന അതിക്കനകത്ത് എന്ത് വേണമമ്മ? തളർച്ച വരുന്ന ദിക്കിനകത്തും അമ്മയുണ്ട്. എന്താ ആറുകെട്ട് ഉരാമക്ക് അമ്മയുണ്ട്. സർവ വഴക്കങ്ങളും തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ടതായിരിക്കുന്ന വടക്കിനി ആഹാരമായിട്ട് മറന്നുപോലെ അമ്മേന മഹാവ്യാധിക്ക് 108 ഔഷധമാവാം. വാക്കോട് വസൂരിയോട് നട്ടകുട്ടത്തോട് നട്ടഭ്രാന്തോട് തൊട്ടിരീണ്ടി വട്ടം വരുന്ന ദിക്കിനകത്തും തഴുകി അടിച്ച് കുണപ്പാട് വരുത്തി തരുവാന്നൊക്കെ വണ്ണം സഹോദര ഭാവത്തോട് കൂടിയിട്ട് ഒത്തൊരുമയിൽ നടക്കേണ്ടതായിരിക്കുന്ന ഒരു അനുഭവം അമ്മ നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട്. അനേകം നിറമുള്ളതായിരിക്കുന്ന ഗോക്കളെയൊക്കെയും കടന്നു ഒരു നിറമുള്ളതായിരിക്കുന്ന ക്ഷീരം തന്നെയല്ലേ ഇത്? അല്ലെ പല നിറമുള്ളതായിരിക്കുന്ന ക്ഷീരമാണോ ഇത്? അല്ല, ഒരു നിറമുള്ളതായിരിക്കുന്ന ക്ഷീരം തന്നെ. ഇന്ന് അമ്മക്ക് കൊടുത്തു പോകണമെന്ന് ഇന്ദ്രമാകുന്ന മനസ്സുകൊണ്ട് കരുതിയില്ലേ? അത് തന്റെ കാതലല്ല എന്നെ വിളിച്ചത്. എന്റെ പൈതങ്ങളെ, ആ കാതൽ നടക്കാതെ പോയി. ഇന്ന് അതിനകത്തും തലമുറട്ട് പിടിച്ചിരിക്കുന്ന സന്താനങ്ങൾക്കും അല്ലേ നിങ്ങൾക്ക് സാധ്യം വന്നത് അല്ലേ? അന്ന് ഒരു സന്നിധാനങ്ങളും സാന്നിധ്യങ്ങളും കെട്ടിപ്പണിത് ഉയർത്തുന്ന ദിക്കിനകത്ത് അന്ന് വിളിച്ചതാണല്ലോ അമ്മേന. എങ്കിലും നിർഭാഗ്യന്മാരെ തന്നതായിരിക്കുന്ന പിതാവിന്റെ ദേഹമേ ഇതിനകത്ത് നശിച്ചിട്ടുള്ളേ. ദേഹിയുണ്ട് അതിനകത്ത്. അത് മറക്കണ്ട നിങ്ങളെ. നിങ്ങൾ എവിടെ കൈയെടുക്കുന്ന ആ ദിക്കിനകത്തും പിതാവിനെ സ്മരിച്ചിട്ട് കൈയെടുത്താൽ പിതാവ് നടന്നിരിക്കുന്ന വഴികളൊക്കെയും നടത്തേണ്ടതായിരിക്കുന്ന അനുഭവം അമ്മ കാട്ടി തന്നാൽ പോലെ നിങ്ങളെ കൂടെ നിന്നിട്ട് ഒരേ രക്ഷിക്കാമമ്മ. ഇന്ന് തന്നിരിക്കുന്ന ക്ഷീരമല്ലേ ഇത്? അന്ന് പാലാഴി മതനം ചെയ്തില്ലേ? മന്ദിരപോട്ടെ മന്ദാക്കിയും വാസുകിയെ പാശമാക്കിയും കാർക്കോടകനെ വടമാക്കിയും നീട്ടിക്കെട്ടി 6 ചുറ്റും മതിച്ചിട്ടുണ്ടല്ലോ. അന്ന് വാസിയുടെ വായിൽ നിന്ന് അലാഹനം എന്നിരിക്കുന്ന കാട കൂടെ വിഷമല്ലേ ഛർദ്ദിച്ചത് അല്ലേ? അത് എന്ത് ചെയ്തിട്ടുണ്ട്? അത് എടുത്തിട്ട് പരമശിവനല്ലേ അനുഭവിച്ചത് അല്ലേ? അന്ന് വിഷത്തിയും അമൃതയും തിരിച്ചു കെട്ടി തന്നിട്ടുണ്ടല്ലോ. അന്ന് അമൃതാരിക്കാൻ ശ്രദ്ധിച്ചത് മധുവേദന എന്നിരിക്കുന്ന എന്താണ് കാരണം? ഒരു കാരണം ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അന്ന് യശോദാ മാതാവ് മുലയൂട്ട് വളർത്തിയില്ലേ ചങ്ങാതിന അല്ലേ? ചങ്ങാതിനെ അല്ലേ? ആ ചങ്ങാതിന വളർത്തി. എന്നാൽ പൂതനക്കും ആ ഭാഗ്യമല്ലേ കിട്ടിയത്? ക്ഷീരം കൊടുക്കുവാനും മുലയൂട്ടുവാനുമുള്ളതായിരിക്കുന്ന ഭാഗ്യം അന്ന് പൂതനക്കും ശ്രദ്ധിച്ചില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ പൂതനക്ക് അങ്ങനെയുള്ളതായിരിക്കുന്ന ഭാഗ്യവും ഉണ്ടായത്. അല്ലെങ്കിൽ ഉണ്ടാകുമോ? ഉണ്ടാവില്ല. ജലമില്ലേ? പണത്തിന്റെ അരഞ്ഞാണം ഉണ്ടാക്കി ആ പണത്തിന് കുറവടി വരുത്തിയില്ലല്ലോ അമ്മ. പൈതങ്ങളെ ഇത് ദുര്യോധന സഭയെങ്കിൽ നിന്ന് പാഞ്ചാലിയുടേതായിരിക്കുന്ന വസ്ത്രാക്ഷേപം ചെയ്തില്ലേ? അന്ന് പാഞ്ചാലി ആര്യാ ധ്യാനിച്ച പൈതങ്ങളെ എന്റെ ചങ്ങാതി കൃഷ്ണനെയാണ് ധ്യാനിച്ചത്. അന്ന് അനേകം വസ്ത്ര
എത്ര കുമാരകളെ കുതിരണ്ടുള്ള ഭാഗ്യാനിക്ക് ആ ഒരു ഭാഗ്യം തന്നെയാവാം ഇന്ന് അമ്മേനതായിരുന്ന മാറി മറക്കുവാനും നിങ്ങൾക്ക് സാധ്യമായത്. ഇത് 10-16 അനുഭവങ്ങളും മത്സരങ്ങളും ഈ തറവാടകത്ത് അമ്മ തന്നാ പോലെ തന്നു രക്ഷിക്കാം. തറവാട് കേട്ടോ കേട്ടോ ഇതങ്ങളെ അമ്മയോടൊപ്പം പറയാമോ നിങ്ങൾക്ക് എല്ലാം അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തറവാട് കേട്ടോ അമ്മയുടെ എന്തോ പറയാമോ നിങ്ങൾക്ക് എല്ലാം അങ്ങനെയുള്ളതായിരിക്കട്ടോ രാജന്മാരെയൊക്കെ വധിച്ചിട്ട് ഭക്തന്മാരായിരിക്കുന്ന ദേവന്മാർക്കും ദേവകൾക്കും മോക്ഷം കൊടുക്കും. മോക്ഷപ്രാപ്തി അനേകം ആര് പറന്ന് കൈയെടുക്കുന്ന ചിറകത്തും പിന്നെ അവരൊക്കെ പറന്നിരിക്കുന്ന ചിറകിന് അമ്മ തടസ്സം വരുത്തുന്നില്ല. രാമസാഗരത്തിൽ അനുഭവം പോലെ തുറക്കും കൊള്ളുന്നു മയക്കുമ്പോൾ 10 ചെന്ന് മതിക്കുന്ന ചിറകത്തും ലക്ഷോളം രക്ഷപ്പെടുന്നതായിരിക്കുന്ന അനുഭവങ്ങളും ഐശ്വര്യങ്ങളും അമ്മ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പുല്ലും വെള്ളവും കൊടുത്ത് പോറ്റിപ്പൊലിച്ച് കന്നിനെ കയറൂരി തന്നു. കൈക്കൊണ്ടോ കൈക്കൊണ്ടു മാതാവിന്റെ മക്കിൽ നിന്നും ആ ഉത്തരത്തിന് ഇന്ന് കയറൂരി തന്നിട്ടുണ്ട് കേട്ടോ. ഭൂമി പ്രശ്നം ചെയ്യണ്ട കേട്ടോ. വീട്ടിനുള്ളിലേക്ക് കൊണ്ടുണ്ട് പുറത്തിറങ്ങി ഇനി കണ്ണാരം കെട്ടി കൊടുക്കാം. ഇത് വാരിയാലും കോരിയാലും തികയാതുള്ളതാണ് സമ്പത്ത്. ഇതിനകത്ത് കുമിഞ്ഞു കൂടുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം ഇന്ന് തരുന്ന കാലത്ത് ഇത് ഈയക്കെട്ടിന്റെ ഭാരമില്ല, മരത്തിക്കെട്ടിന്റെ ഭാരമേ ഉള്ളൂ. എവരും ഒന്ന് കൈപിടിച്ചു ഇതിനകത്ത്. ഇത് വെക്കുന്ന കാലത്ത് ഈയക്കെട്ടിന്റെ ഭാരം അമ്മ ഉണ്ടാക്കി തന്നാൽ പോലെ പട്ടി പൊതിഞ്ഞ് പെട്ടകത്ത് ശ്രദ്ധിച്ചാൽ 16 അനുഭവം എടുത്ത 10,000 നിറപ്പാനും നിറഞ്ഞ 10,000 എടുക്കുവാനുമുള്ളതായിരിക്കുന്ന ഭാഗ്യത്തെ അമ്മ തന്നു രക്ഷിക്കേ. ഇനി അമ്മക്ക് ദൈവത്തിന്റെ ഭാഗമെന്നും തൂക്കിയാൽ കുറിയുമെന്നും ഇത് പൊന്നുന്തോളത്ത് കണ്ടാലും വെള്ളിക്കളിയെ കണ്ടാലും നാണിമത്തിൽ പിഴ കൂടാതെ വണ്ണം വെള്ളി കൊണ്ട് നാണിമം തെറ്റുന്നതിലും സ്വർണ്ണം കൊണ്ട് വാരിക്കളിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങളും ഐശ്വര്യങ്ങളും എന്തായാലും അങ്ങനെയുള്ളതായിരിക്കുന്ന സർവാണ്ടകത്തും കുടുംബായികന്മാർക്കും അമ്മ ഉണ്ടാക്കി തരുന്നുണ്ട്. എന്ത് കർമ്മപ്പിഴവുണ്ടെന്ന് വരികിലും അതൊക്കെയും പുറത്ത് രക്ഷിക്കുവാൻ തക്ക വണ്ണം അമ്മ നിങ്ങളെ കൂടിയുണ്ട്. രക്ഷിക്കാമമ്മ, ചാടിക്കളയാൻ ഇടവരുത്തൂലേ. ഇനിയോ വർഷങ്ങള് അതിലും വിശേഷിച്ചിട്ട് അനേകം വാദ്യങ്ങളെ കൊണ്ടും ഇന്ന് ഉച്ചാരണം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ. കച്ചരി കിന്നരി ചെറുതും ചെറുതേറെ അടക്ക ഉടക്ക് വടകം കാകളം ചെണ്ട തീര ദേർമംഗലം കൈലാസ വീണ വിശാലരിയും വീരഭദ്രം സംഘ ഓങ്കാരനാദങ്ങളും അങ്ങനെ ഇരിക്കുന്നതായ നാദങ്ങളെ കൊണ്ട് എന്റെ കർണാടകം കൊടുത്തിട്ടുണ്ട്. എന്തെന്താ നിങ്ങൾക്ക് അങ്ങനെയുള്ളതായിരിക്കുന്ന കുസ്മാദികളുണ്ടോ നിങ്ങൾ കരുതിയിട്ട്? ഒന്നുമില്ല. ജനനത്തിനും മരണത്തിനും സാക്ഷ്യം വഹിക്കുന്ന വസ്തു ഹരിയായിരിക്കുന്ന വസ്തു മാത്രമേ അല്ലേ. ഇരിക്കട്ടെ. എണ്ണി ആയുസെ പൂരിക്കുവാനും പൂങ്കൊണ്ട് പൂങ്കാവനത്തിന്റെ ഇത ഉണ്ടാക്കി തരുവാനും തക്കവണ്ണം ഈ സന്നിധാനത്തിനകത്തും ഈ തറവാടിനകത്തും അമ്മ നിലനിന്നാ പോലെ. എന്നാൽ അമ്മ യോഗധരിച്ച് ഒന്നേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അല്ലേ? അങ്ങനെയുള്ളതായിരിക്കുന്ന നാമധേയങ്ങളൊന്നും ഇതിനൊക്കെ ഉച്ചാരണം ചെയ്യുവാറാവട്ടെ. എന്നാൽ അനർത്ഥം വാഴി കഴിയാൻ ഇടവരുത്താതെ കണ്ട് എൻ്റെ കുഞ്ഞുകുട്ടി കുടുംബാംഗന്മാർ ഏവരെയും എന്താണ് തള്ളക്കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ, അതിൻ്റെ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിക്കുന്നത് പോലെ കഴുകനും കാക്കക്കും കൊടുക്കാതെ അമ്മ നിങ്ങളെ രക്ഷിച്ചെടുത്താൽ പോലെ. ഇനി കൂടിക്കാണുന്ന കാലങ്ങളായിട്ട് ഭാഗങ്ങളൊക്കെയും അതുവരെയും രണ്ട് നാമത്തിലിട്ട് കൂട്ടി കൊടുത്തിക്കുവാൻ സംഗതിയും ചേച്ചിയും വരുത്തുവാൻ ഇടവരുത്താതെ കണ്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടതിരിക്കുന്ന സൗഖ്യങ്ങൾ തൊക്കെയും തന്നിരിക്കേ. ಗಗ್ಗರದೆ ಚಿಡುಬರ್ಪಿ ದರ್ಶನ ಪೊರ್ಲು ತಿರಿ ಕಟ್ಟದು ನಲ್ಪುನ ನಲ್ಕೆ ಪೊರ್ಲು ತುತ್ತೈತ ದೈವದ ದೇಕಿ ಪೊರ್ಲು ಅಣಿ ಕಟ್ಟದು ಮುಗದೀಪಿ ದೈವನೆ ಪೊರ್ಲು ಗಗ್ಗರದೆ ಚಿಡುಬರ್ಪಿ ದರ್ಶನ ಪೊರ್ಲು ತಿರಿ ಕಟ್ಟದು ನಲ್ಪುನ ನಲ್ಕೆ ಪೊರ್ಲು ತುತ್ತೈತ ದೈವದ ದೇಕಿ ಪೊರ್ಲು ಅಣಿ ಕಟ್ಟದು ಮುಗದೀಪಿ ದೈವನೆ ಪೊರ್ಲು ನೇಮೋತ್ಸವ ನೇಮೋತ್ಸವ ತುಳುನಾಡ್ದ ವೈಭವ
ವೈಭವೋ ಕಾರ್ಣಿಕ ದೈವೋ ನಂಬುದಿನ ಭಕ್ತರೆಗ್ ಕೊರ್ಪಿ ಅಭಯೋ ಒಂಜಾದ ಸುಗಿತೊನುನ ಹೊಲ್ಲುದ ಕಾಯೋ ಸಿರಿಗಂಧ ಪುರ್ಸಾದ ಪುರ್ನಗ ಹೊಸಯೋ ತುಳುನಾಡ್ದ ವೈಭವೋ ಕಾರ್ಣಿಕ ದೈವೋ ನಂಬುದಿನ ಭಕ್ತರೆಗ್ ಕೊರ್ಪಿ ಅಭಯೋ ಒಂಜಾದ ಸುಗಿತೊನುನ ಹೊಲ್ಲುದ ಕಾಯೋ ಸಿರಿಗಂಧ ಪುರ್ಸಾದ ಪುರ್ನಗ ಹೊಸಯೋ ನೇಮೋ ಸಮಾ ನೇಮೋ ಸಮಾ ನೇಮೋ ಸಮಾ ನೇಮೋ ಸವಾ ಏ ತೊಂಜಿ ಪೊಲ್ಲುದ ಈ ಉತ್ಸವ ಕಾರ್ಣಿಕ ತೋಜಾಯಿ ದೈವೋತ್ಸವ ಏ ತೊಂಜಿ ಪೊಲ್ಲುದ ಈ ಉತ್ಸವ ಕಾರ್ಣಿಕ ತೋಜಾಯಿ ದೈವೋತ್ಸವ ನೇಮೋತ್ಸವ ನೇಮೋತ್ಸವ ദൈവമേ അടരങ്ങിലേറി വരും ദൈവമേ അന്നവേറി അലങ്കരിച്ചു സുന്ദരപ്പെട്ടുടുത്തു തൊടുകുറി അടയാളങ്ങൾ തൊട്ടു ശോഭമണി കുണ്ടലങ്ങൾ പരുവേ കുടൽ വിളിച്ചു വണ്ടി വന്നെടുന്നള്ളിയേട്ട് മങ്കയാൽ പിടിയെ തീർത്ത് മാനിച്ചി സ്ഥാനത്ത്
പോ മെല്ലെ വിളിച്ചു നോക്കറ. അങ്ങനെ വിളിച്ചാൽ കുഞ്ഞായത് പുളിയന്റെ പുള്ളിയുടെ കുഞ്ഞാണ്. മെല്ലെ വിളിച്ച് എണീപ്പിക്കും. എന്നിട്ട് ദൈവം വിളിച്ചാ വരും. ദൈവം വിളിച്ചാ വരും. ഇല്ല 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 അല്ല അങ്ങനെയല്ല. വിളിച്ചു നോക്കറ വിളിച്ചു നോക്കറ വിളിച്ചോ. ആ വിളിച്ചു വിളിച്ചു കൈ കാലിൽ അങ്ങനെ ആക്കിയ കുഞ്ഞിനെ അത് ദൈവത്തിന്റെ കുഞ്ഞല്ലേ അതെ. അത് ഈ അച്ഛന്മാരാക്കിയ കുഞ്ഞാണ്. എണ്ണയെല്ലാം തേച്ച് കുഞ്ഞിക്ക് എണ്ണയെല്ലാം തേപ്പിച്ച് കയ്യും കാലെല്ലാം തിരുമ്മി കൊടുത്ത് എന്തൊരു കുഞ്ഞിനാക്കുന്നത് ഇങ്ങനെ മുടി പറിക്കണ്ട. കൂറ്റാലും ഉണ്ടോ നോക്കറ. അതിന് കൂറ്റല്ല കുറച്ചില്ല അല്ലേ. അപ്പൊ ഇനി അവിടെ ഇരുത്തി കുളിയാണെങ്കിൽ എല്ലാം മറന്നു അല്ല കൊറേ ആയില്ലേ. ഇനി അപ്പൊ കുളിപ്പിച്ചിട്ട് കുഞ്ഞീന അറക്കെടുത്തിട്ട് മതിയാവോളം വിളിച്ചോട്ടെ. തലയെല്ലാം തോർത്തി ദൈവം കുളിപ്പിക്കുന്നില്ല. അവര് അപ്പം തന്നെ നോക്കുന്നുണ്ട് അമ്മമാരല്ലോ എങ്ങനെയാണ് കുഞ്ഞിനെ കുളിപ്പിക്കലെന്ന്. ഇങ്ങനെ കുളിപ്പിച്ചാൽ പിന്നെ ഒരിക്കലുണ്ടാവും കുഞ്ഞ്. നമ്മളെ കുളത്തിന് പറയും തെയ്യത്തിന് അടിച്ചു വിട്ടും അങ്ങനെ ആക്കി നല്ല ഭാഗമായി അവിടെ വിരിച്ചിട്ട് കണ്ണെഴുതണം. കുഞ്ഞിക്ക് കണ്ണെഴുതണം. അങ്ങനെ ഇന്നലെ നോക്കുന്നുണ്ട്. അതെ എങ്ങനെ നോക്കുന്നുണ്ട്. കണ്ണല്ല ദൈവം ഞങ്ങൾ വിചാരിച്ചില്ല അതിങ്ങനെ എഴുതണം. അയ്യോ അങ്ങനെ അതെന്ത് വശീപ്പ അങ്ങനെയായിക്കൂടാ. ആമശീലം കൊണ്ടല്ല ഇത്. അങ്ങനെയല്ല അതല്ല അത് നല്ല ചന്ദനം അതല്ല ആമശീലം കൊണ്ട് എഴുതിയാൽ പിന്നെ സുഗന്ധം ഉണ്ടാവും. രണ്ട് പച്ചെല്ലാം കൊടുത്ത് കുഞ്ഞിക്ക് പാല് കൊടുക്കണം. പാല് കൊടുത്ത് പേരിടിപ്പിക്കണം. എന്ത് ദൈവേ നെല്ലൂത്തുണ്ടാ നേരെ നോക്കറ. വായി എന്നെ നോക്കി വെച്ചു കൊടുക്കറ. ഇങ്ങനെ പെരുത്തുന്ന ദൈവം കുറച്ച് മാത്രം മുളക്കുന്നതന്നെ കുഞ്ഞ്.
പാലെല്ലാം കൊടുത്ത് നോക്കണം. നല്ലൊരു പേര് വേണ്ടേ? ദൈവ പേരിടണം കുഞ്ഞിക്ക്. കുഞ്ഞിക്ക് നല്ലൊരു എനക്കറിയില്ല. ദൈവം തന്നെ വേണം. ആവട്ടെ. കുഞ്ഞിക്ക് പാലെല്ലാം കൊടുത്ത് ദൈവത്തിലെ കുഞ്ഞിക്ക് ദൈവമല്ലേ കൊടുക്കേണ്ടത്. ആർന്ന് വിളിച്ച കാര്യങ്ങൾ വരുവാ. വെള്ളം കൊടുക്കുന്ന അടുത്ത് കിടത്തി താരാട്ടെല്ലാം പാടി. അടുത്ത് കിടന്ന് താരാട്ടെല്ലാം പാടി കിടക്കാൻ പറഞ്ഞ് ഇരുന്നിട്ട് എന്തിന് അടുക്കെല്ലാം കിടക്കറ പാട്. നല്ലൊരു പാട്ടെല്ലാം പാടിക്കട. അയ്യോ നല്ല പാട്ടും. ഏത് രാഗം ദൈവം ഇത്? നല്ല പാങ്ങ. വീടങ്ങ് വലിച്ചോ. ആ അത് കൊടുക്കാനുണ്ടായി. മലക്കണ്ടിരിക്കതാ. കുഞ്ഞിലാമൻ അങ്ങനെ ഉണ്ടാവല്ലോ ദൈവേ. കളിച്ചെങ്കിലും ഇപ്പൊ കുറച്ചിതാക്കിട്ട് അല്ല അങ്ങനെ ഉണ്ടാവും ദൈവല്ലേ. അത് ആദ്യമായിട്ട് മലക്കണ വെക്കും. അതിലുണ്ടാവും. ഇപ്പൊ അതെല്ലാം എന്തെങ്കിലും കാടുകളെല്ലാം വിറ്റ് നല്ല എന്തെങ്കിലും ശാന്തായിട്ട് കൊണ്ടുപോയി ഉറക്കണം. കുഞ്ഞിനെടുക്കടാ. വേണ്ടേ? മതിയാ? പഴം എടുക്കാൻ ഇങ്ങനെ ഭയങ്കര ഏത് കുഞ്ഞ് പായുവാണ്. പാടി ഉറക്കാൻ ഇത് ചപ്പ് കെട്ടി വെക്കുന്നത്. ചപ്പ് കെട്ടി വെക്കുന്നത് ഇപ്പൊ വളരെ ഭംഗിയായി. അല്ല പറയല്ലേ കുളിയൻ്റെ കൈമട്ടി കുഞ്ഞു പോലെ എന്ന് പറയില്ല. ഓ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൈ നീട്ടുമ്പോഴൊക്കെ ഇല്ലാന്ന്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് അച്ഛന്മാരല്ലേ. അതെ അതെ അല്ല അതിങ്ങോട്ട് കൊടുത്ത കഴിയും. ഇനി ഇവിടെ നിന്നാളെ വിളിച്ചിട്ട് അല്ല കൊടുക്കാല്ലേ? ദൈവത്തിന് തന്നെ കിട്ടും.
കാവല മാളൂർക്കൊരു കാവലും ആയല്ലോ കൂടെ കിടന്നു